നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നിങ്ങളുടെ വലിയ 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 ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അമ്മയാണ് അല്ലേ? അതെ. എന്താണ് അതിന്റെ പുറയിലെ കാര്യം? ഞങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിവാസ് ചെറുതാണല്ലോ, ഞാൻ എനിക്ക് അറിവ് വെച്ച് മുതല് ഉമ്മയാണ് ജോലിക്ക് പോകുന്നതും ഉമ്മ പണിക്ക് പോകുന്നതൊക്കെ ഞാൻ എന്റെ എപ്പോഴും ഓർമ്മയുണ്ട്. ഉമ്മ നമ്മുടെ വീടിന്റെ പഴയ വീടുണ്ട്, ആ വീട് നമ്മൾ സെയിൽ ചെയ്തു സിസ്റ്ററിന്റെ മാരേജിന് വേണ്ടി. ഉമ്മായി നമ്മുടെ അവിടെ നിന്ന് കുറെ ദൂരമുണ്ട് ബസ് കയറാൻ ജോലിക്ക് പോകുന്നത്. ഉമ്മായി രാവിലെ കുളിച്ചിട്ട് നനഞ്ഞ മുടിയൊക്കെ ഇങ്ങനെ മുടിയൊക്കെ ആയിട്ട് ഇങ്ങനെ പാത്രമൊക്കെ ചോറും പാത്രവും അതൊക്കെ പിടിച്ചിരിക്കുന്ന ഓടിപ്പോകുന്ന ഒരു ഉമ്മയുടെ ദൃശ്യപ്പോൾ എൻ്റെ ഒരു മനസ്സിലുണ്ട്. അന്ന് ഉമ്മ വെച്ചാൽ എങ്ങാണ് ഞങ്ങളപ്പോൾ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി ബസ് ചെറുതാ, കുഞ്ഞിതാ, അവനത് ഓർമ്മ ഉണ്ടാവില്ല, എനിക്ക് ഓർമ്മയുണ്ട്. അവൻ ചെറുതാണ്, പെങ്ങളെ ഞാൻ ഒത്തിരി എല്ലാ പക്വതയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ചെറുതാണെങ്കിലും അവരും വല്ലാത്ത ദൃശ്യമാണ്. അത് ഇപ്പോൾ എന്താ പറയുക, സിനിമയിലൊക്കെ ചില സിനിമയിലൊക്കെ അങ്ങനത്തെ സ്ഥാനങ്ങളൊക്കെ ഞാൻ കാണുമ്പോൾ ഉമ്മാനെ എനിക്ക് ഓർമ്മ വരും. സിനിമയിലൊക്കെ മഞ്ജു ചേച്ചി അമ്മയാണ് ജീവിതത്തിലെല്ലാം. ഉപ്പ വേറെ വിവാഹിതനായിട്ട് പോയി, അതില് നമ്മൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ നിങ്ങള് ഈ നിലവരെ കൊണ്ടെത്തിച്ച ഉമ്മയാണ്. അതെ അതെ അതെ. അപ്പ നമുക്ക് പാപ്പാന്ന് പറഞ്ഞാല് ഒരു എന്താ പറയാ, ഒരു ബ്രാൻഡ് നെയിം മാത്രമേ ഉള്ളൂ അല്ലേ, കുഴപ്പമില്ല. ആള് എന്താ പറയാ, ആള് പക്ഷെ നമുക്ക് പാപ്പാട് ദേഷ്യമോ ഉദ്ദേശമോ ഒന്നും ഇല്ലാട്ടോ. കാണാറുണ്ടോ, സംസാരിക്കാറുണ്ടോ? ഇടക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കും. വാട്സപ്പ് ഓ അതൊക്കെ ഉണ്ട്, ഇനിവാസ് കോണ്ടാക്ട് ഉണ്ട്, ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കും. കേരളത്തിലാണോ അതോ വിദേശത്താണ്? കേരളത്തിൽ തന്നെ. എന്തെങ്കിലുമൊക്കെ കാര്യം കാണും, അദ്ദേഹം സന്തോഷമായിട്ടിരിക്കട്ടെ അല്ലേ, ബി ഹാപ്പി, എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. നമുക്ക് അൾട്ടിമേറ്റ്ലി വേണ്ട എന്താണ്? സന്തോഷം. സന്തോഷം ഹാപ്പിനെസ് ആണ്. അമ്മ എന്ന് പറയുമ്പോ പെട്ടെന്ന് എന്റെ മനസ്സിലൊരു പാട്ടോടി വന്നു. അമ്മയാണ് ആത്മാവിൻ താളം, ആ നന്മയാണ് അറിവിന്റെ ലോകം, ഇതുപോലൊരീശ്വര ജന്മം ഈ ഭൂമിക്ക് കാവലാണെന്നും. അമ്മയാണ് ആത്മാവിൻ താളം, ആ നന്മയാണ് അറിവിൻ്റെ ലോകം, ഇതുപോലൊരീശ്വര ജന്മം ഈ ഭൂമിക്ക് കാവലാണെന്നും. സത്യമല്ലേ? അതെ അതെ അതെ. നിങ്ങളുടെ കണ്ണു നിറയുന്ന ഞാൻ കണ്ടു. അത്രത്തോളം നിങ്ങൾക്ക് അല്ലേ ഉമ്മയായിട്ടുള്ള ബന്ധം. കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രസവിച്ച് നിങ്ങളെ ഇതുവരെ കൊണ്ടുവരുന്നവരെ അല്ലേ ഒരു കുടക്കീഴിൽ നിർത്തി ഭക്ഷണവും തന്ന് അല്ലേ ഒരു ചെറിയ പനി വന്നാൽ പോലും നിങ്ങളെ അല്ലേ തൂക്കിയെടുത്തുകൊണ്ട് ഓടുന്നതും. ജീവിതത്തിൽ നമുക്കൊരിക്കലും എന്താണ് സൃഷ്ടി എന്ന് പറയുന്നത് അത് അമ്മ തന്നെയാണ്, ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഈ ലഡാക്കിലാരാ പോയത്? ലഡാക്കില് ഒരുപാട് വെടിവെക്കുന്ന സ്ഥലമല്ലേ, യുദ്ധമൊക്കെ ഉള്ളേ? ആണോ? ഞാൻ ചോദിച്ചെന്നുള്ളേ ഉള്ളു, ഞാൻ പോയിട്ടില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്. അറിവിന് വേണ്ടി ഞാൻ ചോദിച്ചാണ്. ഞാൻ പൈതലാണ് ഈ കാര്യത്തില്. അല്ല ഞാൻ പറഞ്ഞ യാത്രയില്ലേ. അപ്പൊ ഈ ലഡാക്കിൽ എന്തിനാണ് പോയത്? ലഡാക്ക് എന്ന് പറഞ്ഞാലും അതൊരു വേറൊരു ലോകമാണ്. എന്താണ് ഈ എന്താ പറയാ, ആകാശ തൊട്ടടുത്ത് നമ്മളെ കാണാൻ പറ്റും. ഓ അങ്ങനെ തൊട്ടടുത്ത്. അത് അവിടെ ഹൈറ്റ് ആണ്, തണുപ്പാണ്, ഭയങ്കര തണുപ്പാ, ഏറ്റവും പൊക്കത്താണ്. ഇതൊക്കെ നമ്മള് ഈ ടി വിയിലും അങ്ങനെ യാത്രയിലൂടെ ബുക്സിലേക്കും പിന്നെ സോഷ്യൽ മീഡിയ മാത്രമേ കണ്ടിട്ടുള്ളൂ. ആ സ്ഥലം ഡയറക്റ്റ് പോയി കാണണം എന്ന് ആഗ്രഹിച്ച് പോയത് കണ്ടതാ. ഭയങ്കര തണുപ്പാണ്, എന്റെ മൂക്കിൽ നിന്നൊക്കെ ബ്ലഡ് ഒക്കെ വന്നു ലാസ്റ്റ്. നിങ്ങളുടെ മൂക്കിൽ നിന്ന് ബ്ലഡ് വരണമെങ്കിൽ എന്റെ മൊത്തം നവദ്വാരത്തിൽ കൂടെ പ്ലേറ്റ് വരും. അത് അത്ര തണുപ്പാണ് അവിടെ, ഒരു രക്ഷയില്ലാത്ത വെള്ളമൊക്കെ, ഒരു ഹീറ്റർ ഇല്ലാതെ റൂമിൽ കിടക്കാൻ പറ്റില്ല, റൂമിൽ ഹീറ്റർ ഉണ്ടോ നമുക്ക്? അങ്ങനത്തെയാണ് അവിടുത്തെ അത്രയും തണുപ്പാണ്.